Hello guys, welcome back to my channel. Today I have reached Kerala and we have again at Apollo Atlas. So let's go inside. So this restaurant is the fifth most iconic restaurant in the world. പുതിയ മുഖം കണക്കും ഹായ് ഹായ് ഹായ്. This is my dad, my ഹായ് sister and my mother. ഹലോ ഗൈസ്, ഇപ്പം നമ്മൾ മാഞ്ചോ സൂപ്പ് ഓർഡർ ചെയ്തിട്ടുണ്ട്. നല്ല ചൂടായിട്ടുണ്ട്, ചൂടായുള്ള മാഞ്ചോ സൂപ്പ്. ഹായ് ഗൈസ്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള സൂപ്പ് ടേസ്റ്റ് ചെയ്യാൻ പോകുന്നു. സൂപ്പറായിട്ടുണ്ട് ഗൈസ്. നെക്സ്റ്റ് നമ്മൾ ഓർഡർ ചെയ്തത് വന്ന് സീസർ സാലഡാണ്. നമ്മുടെ പപ്പ ഓർഡർ ചെയ്തതാണ്. സോ ബൈ ബൈ. നല്ല ടേസ്റ്റി ആയിട്ട് ഒരു ബിരിയാണി വന്നിട്ടുണ്ട്. മീൻ കറി, പൊറോട്ട, പപ്പടം, അച്ചാറ്, പിന്നെ റൈത്തയും എല്ലാം വന്നിട്ടുണ്ട് ഗൈസ്. ഇപ്പം ടേസ്റ്റ് ചെയ്യാൻ പോകുന്നതാണ്. ഇപ്പം നമ്മൾ ടേസ്റ്റ് ചെയ്യാൻ പോകുന്നത് ബിരിയാണിയാണ്. സൂപ്പറായിട്ടുണ്ട് ഗൈസ്. ഇതാണ് ഗൈസ്, സൂപ്പറായിട്ടുണ്ട്. സൂപ്പറായിട്ടുണ്ട്. സൂപ്പറായിട്ടുണ്ട് ഗൈസ്. So that's all guys, we have finished eating and many of them are eating. So I alone finished the food. So that's all for today. Bye bye. Miss you, Paragon.